ഹിന്ദു കൂട്ടക്കൊല നടത്തിയ മൃതദേഹങ്ങൾ തുവ്വൂർ കിണറ്റിലേക്ക് തള്ളിയ ഓർമ്മകൾക്ക് ഇന്ന് ഒരു നൂറ്റാണ്ട്. ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ ഇന്ന് വിവിധ അനുസ്മരണ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. തുവ്വൂരിൽ നടന്ന അനുസ്മരണ ചടങ്ങിൽ മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരൻ, മത്സൻ തില്ലങ്കേരി അടക്കമുള്ളവർ പങ്കെടുത്തു. തുവ്വൂർ കിണർ നിലനിന്നിരുന്ന സ്ഥലവും നേതാക്കൾ സന്ദർശിച്ചു. 1921 മാപ്പിള കലാപത്തിൽ നിരവധി ഹിന്ദുക്കളുടെ ജീവനുകളാണ് പൊലിഞ്ഞത്. ഹിന്ദു കൂട്ടക്കൊല നടത്തി തുവ്വൂർ കിണറിൽ നിക്ഷേപിച്ചത് 1921 സെപ്റ്റംബർ 24 അർദ്ധരാത്രിയിലായിരുന്നു. തുവ്വൂർ കിണറിലെ കൂട്ടക്കുരുതിക്ക് ഒരു നൂറ്റാണ്ട് തികയുമ്പോൾ വിവിധ അനുസ്മരണ പരിപാടികളാണ് ഹൈന്ദവ സംഘടനകൾ സംഘടിപ്പിക്കുന്നത്. തുവ്വൂരിൽ നടന്ന അനുസ്മരണ പരിപാടി മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു. അനുസ്മരണ പരിപാടിക്ക് മുന്നോടിയായി തുവ്വൂർ കിണർ നിലനിന്നിരുന്ന സ്ഥലം ഹൈന്ദവ നേതാക്കൾ സന്ദർശിച്ചു. ഇന്നേക്ക് 100 വർഷങ്ങൾക്ക് മുമ്പ് തുവ്വൂർ കിണറിലേക്ക് കഴുത്തറക്കപ്പെട്ട് വലിച്ചെറിഞ്ഞ നിരപരാധികളായിട്ടുള്ള സഹോദരങ്ങളെ ഓർക്കുന്ന ദിവസം തന്നെ അവിടെ പോകാനും ആ സ്ഥലം സന്ദർശിച്ച് ആ പ്രദേശത്തെ ഉണ്ടായ സംഭവങ്ങളെക്കുറിച്ച് തിരക്കാനും ഒക്കെ കഴിഞ്ഞതിൽ വളരെയേറെ ചരിതാർത്ഥ്യം. സത്യം മൂടി വെച്ചാൽ അത് വരും തലമുറയോട് ചെയ്യുന്ന അനീതിയായിരിക്കുമെന്ന് ചടങ്ങിൽ സംസാരിച്ച ഹിന്ദു ഐക്യവേദി വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി പറഞ്ഞു. നിങ്ങളിപ്പോ കുഴിച്ചു മൂടിയത് വലിച്ചു പുറത്തെടുക്കും. ചരിത്രം ചരിത്രത്തിൽ സത്യമേ വിജയിക്കും, നീതിയെ വിജയിക്കും, ധർമ്മമേ വിജയിക്കും. താൽക്കാലികമായി നിങ്ങൾക്ക് ചില വിജയങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, പക്ഷെ ആത്യന്തികമായി ധർമ്മം മാത്രമേ വിജയിക്കൂ. 43 പേരെ കൊലപ്പെടുത്തി എന്ന് കരുതുന്ന തുവ്വൂരിൽ സ്ഥിതി ചെയ്തിരുന്ന കിണർ പോലും ഇന്നില്ല. കിണർ നിലനിന്നിരുന്ന സ്ഥലം സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് സമരത്തിന് ഒരുങ്ങുകയാണ് ഹൈന്ദവ സംഘടനകൾ. ജനം മലപ്പുറം.